ചന്ദന മണമുള്ള കാറ്റ്. കിഴക്കൻ മലയുടെ ഉച്ചിയിൽ തിരിതാണ സൂര്യന്റെ കിരണങ്ങൾ കുങ്കുമം വീശിയ ആകാശവക്കിലേക്ക് നോക്കി ഞാനിരുന്നു. കിഴക്കൻ മലയോട് ഒരുപാട് ആത്മബന്ധമുണ്ട്. സന്ധ്യായാമങ്ങളിൽ അരബോട്ടിൽ മദ്യക്കുപ്പിയും ഒരു ബോട്ടിൽ സോഡയും കുറച്ച് കപ്പലണ്ടിയുമായി ഞാനും രഘുവും ഉണ്ടാവും. അവിടെയാണ് ഞാനും രഘുവും സന്തോഷങ്ങളും തമാശകളും സങ്കടങ്ങളും കുശുമ്പും പരദൂഷണങ്ങളും ഒക്കെ പങ്കുവച്ചിരുന്നത്. കിഴക്കൻ മലയും കടൽ താണ്ടി പുഴ താണ്ടി കാടേറി വരുന്ന ഈറൻ കാറ്റും ആ പങ്കുവയ്ക്കലുകളുടെ ഭാഗമായിരുന്നു. ഉയർന്നു പൊങ്ങുന്ന അമ്പിളിയമ്മാവന്റെ അകത്തിരുന്ന് മുയൽക്കുഞ്ഞ് ഞങ്ങളെ നോക്കി ചിരിക്കുന്നുണ്ടാവും. കിഴക്കൻ മലയുടെ മുകളിൽ നിന്ന് നോക്കിയാൽ അടിവാരത്തെ ഗ്രാമം മുഴുവനും കാണാം. സന്ധ്യാസമയത്ത് റോഡുകളിലെയും വീടുകളിലെയും ലൈറ്റും കൂടി തെളിയുമ്പോൾ കാഴ്ചയ്ക്ക് ഭംഗിയേറും. ടീച്ചറെ പറ്റിച്ച് ക്ലാസ് കട്ട് ചെയ്തതും സുമയുടെ ബുക്കിൽ വെച്ച പ്രണയലേഖനം മാഷ് പിടിച്ചതും മാവിന് കല്ലെറിഞ്ഞ് ഗോപാലൻ മാമന്റെ വീടിന്റെ ജനാലച്ചില്ല് തകർത്തതും സൈക്കിൾ ടയർ ഉരുട്ടുന്നതിനിടെ റേഷൻ ഗോതമ്പ് വൃത്തിയാക്കുവായിരുന്ന സുധമാമിയുടെ മൂക്ക് തകർത്തതും പാടത്ത് ക്രിക്കറ്റ് കളിക്കുന്നതിനിടെ തല്ലുണ്ടാക്കിയതും യൗവനകാലത്ത് തെക്കേലെ രമണിയുടെ കുളിസീൻ കണ്ട് നിൽക്കുന്നതിനിടെ മാധവി ചിറ്റയുടെ കണ്ണിൽപ്പെടാതെ ഓടി രക്ഷപ്പെടുന്നതിനിടയിൽ മുള്ളുവേലിയിൽ കുരുങ്ങി മുണ്ടുരിഞ്ഞു പോയതും പിന്നെ ഓഫീസ് കാര്യങ്ങൾ, വീട്ടുകാര്യങ്ങൾ, അവിഹിതങ്ങൾ, അങ്ങനെ നീളുന്ന കഥകൾ. വിഷയങ്ങൾക്ക് ചൂടേറുമ്പോഴും ശരീരത്തെ തണുപ്പിച്ചിരുന്ന കിഴക്കൻ കാറ്റിന് ചന്ദന സുഗന്ധമായിരുന്നു. ഇന്ന് ഈ സായന്തനത്തിൽ കിഴക്കൻ മലയുടെ ഉച്ചിയിൽ ഒറ്റയ്ക്കിരിക്കുമ്പോഴും കാറ്റ് വീശുന്നുണ്ട്. ചന്ദന സുഗന്ധത്തോടൊപ്പം രഘുവിൻ്റെ മാംസത്തിൻ്റെ ഗന്ധവുമുണ്ടതിന്. ഹൃദയവുമായിരുന്ന സുഖദുഃഖങ്ങൾ ഒരുമിച്ചു പങ്കിട്ട ജീവനും ശ്വാസവുമായിരുന്ന കളിക്കൂട്ടുകാരൻ അങ്ങകലെ മലയടിവാരത്തിൽ ചിതയായി നിന്നെരിയുകയാണ്. അവൻ്റെ മണവും പേറി വന്ന ചന്ദന സുഗന്ധമുള്ള കാറ്റ് മൂക്കിലേക്ക് അരിച്ചു കയറുമ്പോൾ അറിയാതൊരു ഓക്കാനം പുറത്തേക്ക് വന്നു. അകത്തേക്ക് എടുക്കുവാനും പുറത്തേക്ക് കളയാനും വയ്യാതെ വല്ലാതൊരു വേദന. ഇതുവരെ കലഹിച്ചിട്ടില്ലാത്ത, പിണങ്ങിയിട്ടില്ലാത്ത എൻ്റെ പ്രിയ ചങ്ങാതി എൻ്റെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് ചാടുകയാണോ? ഓക്കാനത്തിനിടെ ധാരയായ കണ്ണുനീർ കവിളുകളിലൂടെ പാഞ്ഞൊഴുകി. ബോട്ടിലിലെ അവസാന മദ്യവും ഒറ്റ വലിക്ക് കാലിയാക്കി കിഴക്കൻ മലയുടെ മുകളിൽ ആകാശം നോക്കി ഞാൻ കിടന്നു. ചുറ്റിനും ചന്ദനത്തിൽ നിറഞ്ഞ